ആകാശത്തിൽ രണ്ട് സൂര്യൻ, രണ്ടും സത്യമാണ്, രണ്ടും യഥാർത്ഥം. അനുഭവിക്കാൻ പതിപ്പിച്ചു. കല്ലിനെ പിന്തുടരുന്ന നദിയായി തുടരണോ ഞാൻ, അതോ കാറ്റു വീശുന്നിടത്തേക്ക് പതിക്കുന്ന മഴയാകണോ? ഒരു പ്രണയം ജനനത്തിനു മുൻപേ വരക്കപ്പെട്ട ഭൂപടം, മറ്റൊരു പ്രണയം ഭൂമിയിലേക്ക് വലിക്കുന്ന കാന്തദിക് സൂചി. മെഴുകുതിരിക്കും തുറന്ന ജനാലയിലൂടെ വരുന്ന കാറ്റിനുമിടയിൽ ഞാൻ വാഗ്ദാനത്തിനായി കത്തണോ, ആവശ്യത്തിനായി ജ്വലിക്കണോ? അദ്ദേഹം ശൈത്യകാലം കടന്ന് വസന്തമാണ്, ഉറച്ചതും നിർമ്മലവും, വാതിലിൽ ഒരു ഉറപ്പുള്ള കൈ, നിലനിൽക്കുന്ന ഒരു പൂട്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ നിശബ്ദതയിൽ ഒരു കടൽ പോലെ മൗനം. ഞാൻ ലക്ഷ്യമില്ലാതെ പതുക്കെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റവൻ ശരത്കാലം, അപ്രതീക്ഷിതം, ഊഷ്മളം, ക്ഷണികം. ഒന്നും ശ്രമിക്കാതെ എന്നെ സ്വർണ്ണ നിറമാക്കി കാട്ടിനൊരു ഇലയെ തിരിക്കുന്നതുപോലെ, വിളവെടുപ്പ് അവകാശപ്പെടാതെ, ഒന്നും പാകം ചെയ്യാതെ. രണ്ടു തീകൾ, രണ്ട് വ്യത്യസ്ത മരങ്ങൾ, ഒന്ന് പതുക്കെ പവിത്രമായി കത്തുന്നു, മറ്റൊന്നെ വേണ്ടതുപോലെ ചലിക്കുന്നു. കല്ലിനെ പിന്തുടരുന്ന നദിയായി തുടരണോ ഞാൻ, അതോ കാറ്റു വീശുന്നിടത്തേക്ക് പതിക്കുന്ന മഴയാകണോ? ഒരു പ്രണയം ജനനത്തിനു മുൻപേ വരക്കപ്പെട്ട ഭൂപടം, മറ്റൊരു പ്രണയം ഭൂമിയിലേക്ക് വലിക്കുന്ന കാന്തദിക് സൂചി. മെഴുകുതിരിക്കും തുറന്ന ജനാലയിലൂടെ വരുന്ന കാറ്റിനുമിടയിൽ ഞാൻ വാഗ്ദാനത്തിനായി കത്തണോ, ആവശ്യത്തിനായി ജ്വലിക്കണോ? അമ്മ ഒരു അടഞ്ഞ പുസ്തകമായിരുന്നു, മനോഹരമായി പുറം ചട്ടയുള്ള. ഒരിക്കലും വായിക്കാൻ അനുവദിക്കാതെ ഞാൻ ശരിയാണെന്ന് പറഞ്ഞു. മുത്തശ്ശിമാർ ബിള്ളായിരുന്നു, തന്തയിരുത്ത തത്തിരുത്തൊട്ട് കവശ്ചര പേര് കണ്ടീരുന്നു.
പച്ചിമാർ പിള്ളിഴായി വായനും തിരിച്ചു വളയുമ്പീഴുന്ന ശമ്പന്തസ്ത്രത്തിൽ അടിസനമാരും പോയപ്പതിന്നും വാക്യത്തിന് നിറമാണെങ്ങി തറന്നു നന്നോൾ ചീനിൽ പുള്ളില്ലാതെതിൽ മാറ്റെന്തി നിറമാണി ഇനിയും ചോദിക്കുന്ന ഹൃദയത്തിൻ്റെ ഇനിയും ലാഭം കൊണ്ടിരിക്കുന്ന